ഫ്രണ്ട്സ് ബ്രൂത്ത കാർട്ടൊക്കെ ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ നമ്മുടെ പാർട്ട് 2 ആണ്. പാർട്ട് 1 കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ എൻജിൻ റീസ്റ്റോറേഷൻ്റെ. അപ്പോൾ പാർട്ട് 2 നമുക്ക് അടിയിലെ സമ്പ് കാര്യങ്ങളായിരിക്കണം. ബ്ലോക്ക് ഇവിടെ നിർത്തും, ബാക്കിയെല്ലാം അഴിച്ചെടുക്കണം. അപ്പോൾ ഇത് അഴിക്കാനായിട്ടേ സമ്പ് അഴിക്കണമെങ്കിൽ മെമ്മർ എന്ന് പറഞ്ഞ സാധനമുണ്ട് അടിയിൽ, അത് ഊരണം. അത് ഊരാനായിട്ട് ഇവിടുത്തെ കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതാണ് ഈ മെമ്മർ എന്ന് പറഞ്ഞ ഭാഗം ഇത് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ, അതുപോലെ പോയിരിക്കണം. ഇതാണ് ഈ മെമ്മർ. ഇത് ഊരണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഫൗണ്ടേഷൻ ഉണ്ട്. ഫൗണ്ടേഷൻ ബോൾട്ട് ഊരി മാറ്റിയാലാണ് ഊരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അടിയിൽ ജാക്കി ഇങ്ങനെ കൊടുത്തു വയ്ക്കണം. അവിടെ കൊടുത്തൊരു ജാക്കി ചെറുതായിട്ട് ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അവിടെ ലോഡ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കണം. ഇതുപോലെ ജാക്കി പറഞ്ഞാൽ ലോഡ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ ഈ സെൽഫ് മോട്ടർ ഊരി കഴിഞ്ഞാലാണ് ഇത് ഊരാനായിട്ടുള്ള ആക്സസ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സെൽഫ് മോട്ടർ ഊരി മാറ്റണം. അതിന് സെൽഫ് മോട്ടറിൻ്റെ ഇവിടെ 2 വയറുണ്ടാവും കേട്ടോ. ഇത് 2 മാറ്റുക. പിന്നെ ഇവിടെ വയറുണ്ട്, അത് വലിച്ച് കളഞ്ഞാൽ മതി. ഈ ബോൾട്ടൊക്കെ അവിടെ തന്നെ ഇട്ട് വെച്ചേക്കണം കേട്ടോ. ബോൾട്ടിൽ നെറ്റൊക്കെ ഇവിടെ ബോൾട്ട് തന്നെ ഇട്ട് വെച്ചേക്കണം. പിന്നെ ഇവിടെ 2 ബോൾട്ട് ഊരാണ്ട് വേണ്ട. 2 ബോൾട്ട് ഊരിയ സെൽഫ് മോട്ടർ വെറുതെ ഊരിയെടുക്കാം സിമ്പിളായിട്ട്. ഇത് കണ്ടോ ഇവിടെ കാണാൻ പറ്റും. ഇത് അടിയിലാണ്, അതാ വാട്ടർ പമ്പിലേക്കാണ് പൈപ്പിൻ്റെ അടിയിലായിട്ടാണ് കാണുന്നത്. ഇത് ഇരിക്കുന്നു കണ്ടോ. ഇത് ഊരിയെടുത്തിട്ട് സെൽഫ് മോട്ടർ വെറുതെ വലിച്ചെടുത്താൽ മതി. സെൽഫ് മോട്ടറിന് വെറുതെ എടുത്താൽ മതി പുറത്തേക്ക്. കണ്ട ഇവിടെ ഒരു പാക്കിങ്ങോടുകൂടി തന്നെ ഇത് പുറത്തെടുക്കാം. ഇതിവിടെ തന്നെ ഇട്ട് വെച്ചാൽ മതിയല്ലോ. പത്രമായില്ലേ ഞാൻ. അപ്പോൾ സെൽഫ് മോട്ടറിൻ്റെ ഇത് ഇവിടെ തന്നെ ഇട്ട് വെച്ചേക്കണം കേട്ടോ. ഇന്ന് ഊരി പുറത്തളയാൻ നിൽക്കരുത്. ഇതിൻ്റെ ഒരു പാക്കിംഗ് ഉണ്ട്, അതും കൂടി ഇട്ടേക്കണം. പാക്കിംഗ് ഉള്ള ഒരു സ്പേസറാണ്, അതുകൂടി ഇട്ടേക്കാം. എന്നിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കത് ബാക്കി ഭാഗങ്ങൾ കഴിക്കാം. ഇനിയിപ്പോൾ ഇവിടുത്തെ ഫൗണ്ടേഷൻ ബോൾട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെമ്മർ അടിയിൽ നമുക്ക് ഊരിയെടുക്കാം. മെമ്മർ ഊരി കഴിഞ്ഞാലാണ് സമ്പ് എടുക്കാനും സ്റ്റെയിനർ ഊരാനൊക്കെ പറ്റുള്ളൂ. നോക്കാം. നമ്മളിവിടുത്തെ ഫൗണ്ടേഷൻ ബോൾട്ട് ഇത് ഊരിയിട്ടുണ്ട് കേട്ടോ. ഇത് ഊരിയിട്ടിട്ട് വേണം നമുക്കിനി മെമ്മർ അടിയിൽ നിന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി 2 ബോൾട്ട് ഊരി കഴിഞ്ഞാൽ ഒരു മൊത്തം 4 ബോൾട്ട് ഊരിയാൽ മെമ്മർ നമുക്ക് ഊരി പുറത്തേക്ക് എടുക്കാൻ. കണ്ട ഇവിടെ 2 ഉണ്ട്. അപ്പോൾ അതും ഇതുപോലെ അഴിക്കാം നമ്മൾ. പിന്നെ അടിയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ അഴിച്ചിട്ട് കേട്ടോ. ഇത് അഴിച്ചെന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ ബോൾട്ട് ഊരി പോരില്ല കേട്ടോ. ഫൗണ്ടേഷൻ ബോൾട്ട് വേറെ സെപ്പറേറ്റ് വെച്ചേക്കണം. ഇത് നമുക്ക് വലിച്ചൂരി എടുക്കാം. അപ്പോൾ നമുക്കിനി മെമ്മർ ഊരി എടുക്കണം. മെമ്മർ ഊരി എടുക്കണമെങ്കിൽ വേണ്ട ഇവിടുത്തെ ഫൗണ്ടേഷൻ ബോൾട്ടൊക്കെ ഊരി കഴിഞ്ഞാലാണ് മെമ്മർ ഊരി എടുക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പോരില്ല. അപ്പോൾ നമുക്ക് ഈ ബോൾട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പീസായിട്ട് അങ്ങനെ ഊരിയെടുക്കാം. അങ്ങനെ ഊരിയെടുത്തിട്ട് നമുക്കിത് പുറത്തേക്ക് ആക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് അവസാനം ലോഡ് ചെയ്യാം അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് മെമ്മർ ഊരാൻ വേണ്ടിയിട്ട് നമ്മളിവിടുത്തെ ഈ ബോൾട്ടുകൾ ഊരിയാൽ മതി. അതാണ് ഏറ്റവും എളുപ്പമുള്ള പരിപാടി. ഇത് എന്താ ഇത് 4 കൂടെ ഊരാം. ഇത് ഊരട്ടെ. ഇത്രയും ഭാഗങ്ങൾ ഊരിയിട്ട് ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പീസ് നമുക്ക് ഊരി മാറ്റാൻ പറ്റും. ഊരിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ മുകളിൽ 2 ഊരിയിട്ടുണ്ട്. ഇനി ഊരേണ്ടത് താഴത്തെ 2 കാണിച്ചു തരാം. അതുകൂടി ഊരി കഴിഞ്ഞാൽ മെമ്മർ പുറത്തേക്ക് ഊരിയെടുക്കാം. ഇവിടെ 2 ഉണ്ട് കണ്ടോ. അവിടെ 2 വശത്തായിട്ട് ഇവിടെ 2 ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിലായിട്ട്. ഇത് 2 ഊരണം. ഇതാ കാണുന്നതും അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ഊരണം. ഊരി കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് എടുക്കട്ടെ. ഇതാണ് ഈ മെമ്മർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് മാറ്റുമ്പോൾ ഇതിൻ്റെ എല്ലാ ബുഷുകളും മാറ്റി കാണാൻ നല്ലത്. കാരണം പോയിട്ടില്ലെങ്കിലും ഇനി ഒരു 2ാമത് അഴിക്കലില്ല. അതുപോലെ ഫൗണ്ടേഷൻ മാറ്റണം. പിന്നെ ഇതിൻ്റെ ഫൗണ്ടേഷൻ ആൾറെഡി ഫ്രണ്ടിലെ പൊട്ടിക്കിടക്കായിരുന്നു കേട്ടോ. ഫ്രണ്ടിലെ ഫൗണ്ടേഷൻ പൊട്ടിക്കിടക്കായിരുന്നു. ഇതെങ്ങനെ ഇതിട്ട് ഓടി എന്നുള്ളൊരു പിടിയില്ല. അതിങ്ങനെ 2 കഷ്ണം വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി മാറ്റാനുള്ളതാണ്. അപ്പം ഇനി നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ സമ്പൂരി എടുക്കാം. എഞ്ചിൻ്റെ സമ്പൂരാനായിട്ട് ഇതിൻ്റെ അടിയിൽ കുറച്ച് ബോൾട്ട് ഉണ്ട്, കാണിച്ചു തരാം. കുറേ ബോൾട്ടുകളുണ്ട് കണ്ട. ഈ ബോൾട്ടുകളൊക്കെ ഊരണം. ഇതൊക്കെ ഊരി കഴിഞ്ഞാലാണ് സമ്പൂരി എടുക്കാം. ഇത് സംഭവങ്ങൾ ഊരിയെടുക്കാം. ഇതിൻ്റെ അകത്താണ് ഇനി സ്റ്റെയിനർ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇവിടെ പിന്നെ ഒരു ഇൻസ്പെക്ഷൻ കവർ എന്ന് പറഞ്ഞൊരു കവർ ഉണ്ടായിരുന്നു. അത് പിന്നെ അതില്ല. ഇത് ഇവിടെ ആയിട്ട് ഇരിപ്പുണ്ടാവും. ക്ലച്ചിൻ്റെ ഇൻസ്പെക്ഷൻ കവർ എന്ന് പറയാം. അതായത് ഈ 5 വീല് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്പെക്ഷൻ കവർ ഉണ്ട്. അതില്ല. അത് നമുക്ക് കിട്ടുമെങ്കിൽ മേടിച്ചിടാം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെളി കയറാണ്ടിരിക്കാനൊക്കെ ഇട്ട് വെച്ചാൽ ഈ പല്ലിലേക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഊരാം. ഈ ഇത്രയും ബോൾട്ടുകൾ ഊരാം. അപ്പോൾ ഇവിടെ ഒരു ബോൾട്ട് ഇല്ല, ആൾറെഡി ഊരി പോയിട്ടുണ്ട്. ഊരി പോയതാണോ ഒടിഞ്ഞു പോയതാണോ എന്നറിയില്ല. തുറന്നാലും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി എല്ലാം ഊരാം. ഉള്ളി കഴിഞ്ഞാൽ സംഭവം പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. വേറെ ഒന്നുമില്ല. ഈ ബോൾട്ടുകളൊക്കെ ഊരി കഴിഞ്ഞാൽ സംഭവം പുറത്തേക്ക് എടുക്കാം. നമുക്ക് എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇത് ഊരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നല്ല അഴുക്കുണ്ട്. അതായത് ഓയിൽ പാൻ ഊരി എടുത്തിട്ടുണ്ട് അടിയിലെ സമ്പിൻ്റെ. അപ്പോൾ ഇത്രയും അഴുക്കിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ എഞ്ചിൻ ബ്ലോക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. നിറച്ച് അഴുക്കുണ്ട് ഉള്ളിൽ. അപ്പോൾ അതായത് നമുക്ക് എഞ്ചിനെടുത്ത് പുറത്തിറക്കണം. എഞ്ചിൻ ബ്ലോക്കിൽ നിറച്ച് അഴുക്കാണ്. അപ്പോൾ എഞ്ചിൻ പുറത്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AC യുടെ ഗ്യാസൊക്കെ കളയേണ്ടി വരും. അല്ലാണ്ട് പുറത്തെടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കത് പുറത്തെടുക്കാം. അപ്പോൾ ഉള്ളിലെ അവസ്ഥയാണെന്ന് കാണിച്ചു തരാം. അത്രയ്ക്ക് അഴുക്കാണ്. നമ്മൾ അവിടെ നിർത്തി കഴുകലൊന്നും നടക്കില്ല.
അപ്പോൾ നമുക്ക് അത് ഊരിയെടുക്കുമ്പോൾ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ഗ്യാസിലെ ഗ്യാസ് അയച്ചളയാ, ഇതൊക്കെ ഊരിക്കളയാ, ഇതൊക്കെ ഊരി മാറ്റുക, ഈ പീസുകളൊക്കെ ഊരി മാറ്റി കണ്ടൻസർ ഊരി മാറ്റുക, പിന്നെ ഈ പൈപ്പുകളൊക്കെ ഊരി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇതിനെ പുറത്തേക്ക് എടുക്കാം. പിന്നെ അതുപോലെ ആക്സിലെല്ലാം ഊരണം, ആക്സിൽ ഊരി കഴിഞ്ഞാലാണ് എഞ്ചിൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഊരട്ടെ, ആ കൂരിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഊരാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ നെട്ട് 32ൻ്റെ ഒരു നെട്ടാണ്. ഇത് അഴിച്ചിട്ട് വെറുതെ ഇതിൽ നിന്ന് ആക്സിൽ പിടിച്ചിട്ട് വലിച്ചാൽ മതി, വെറുതെ വലിച്ച് ഊരിപ്പോരും, എന്നാലേ ഗിയർ ബോക്സിൽ നിന്ന് വിടുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലെ ആക്സിൽ അതുപോലെ ഊരണം. ക്രോസ് ബമ്പറിൻ്റെ മാറാനുള്ളതാണ് ഇതിൽ, അതുകൊണ്ട് തന്നെ ഈ ഒരു പീസ് ബാലൻസ് റാഡ് എല്ലാം നമുക്ക് ഊരി മാറ്റാം. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ബാക്കി ഊരണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം പോവും. അപ്പോൾ ഇതെല്ലാം ഊരിയിട്ട് പറഞ്ഞു തരാം എങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ ഇത് എൻജിൻ നമ്മൾ ഊരി പുറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കംപ്രസറും അതേപോലെ തന്നെ ആൾട്ടർനേറ്റർ അയച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം അത് തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നവും, അതുകൊണ്ട് അത് മാറ്റി വെച്ചേക്കാണ്. ഇനി നമുക്ക് ഊരേണ്ടത് ഈ ക്ലച്ചാണ്. ക്ലച്ചല്ല, ഗിയർ ബോക്സ് അങ്ങോട്ട് ഊരി മാറ്റാം. ഗിയർ ബോക്സ് ഊരി മാറ്റുമ്പോൾ ക്ലച്ച് കാണാൻ പറ്റും. അപ്പോൾ ഇതിനിവിടെ ഹോൾഡ് ചെയ്യണ ഫ്രെയിമുകളുണ്ട്, എഞ്ചിൻ്റെ ഫൗണ്ടേഷൻ ഹോൾഡ് ചെയ്യുന്ന ഫ്രെയിമുകളുണ്ട് ഇവിടെ, അത് അവിടെ ഊരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഊരി മാറ്റി വയ്ക്കുകയാണ് നല്ലത്. അത് ഊരണ്ട, ഇതിപ്പോൾ നമുക്ക് ക്ലച്ച് ഇതിൻ്റെ ഗിയർ ബോക്സ് ഊരണമെന്നുണ്ടെങ്കിൽ ഇത് ഊരി മാറ്റി വയ്ക്കണം. ബോൾട്ടുകൾ അവിടെ തന്നെ ഇടണം എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ പിന്നെ അന്വേഷിച്ച് കൊണ്ടുവരേണ്ടി വരും. കട്ട് ചെയ്തോ ഇത് കണ്ടോ, ഇതിൻ്റെ ഓയിൽ സ്റ്റൈനർ ഇത്രയും അഴുക്കണ്ട. ഇത് കണ്ടോ, ഓയിൽ സ്റ്റൈനർ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. പിന്നെ ക്രാങ്ങിൻ്റെ ഉൾവശം കൊണ്ട് കാണിച്ചു തരാം, ഭയങ്കരമായിട്ട് അഴുക്കുടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഉള്ള അഴുക്കിൻ്റെ അവസ്ഥയാണ് കാണേട്ടാ. ഇത് കണ്ടോ, ഇത്ര അഴുക്കിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മളിത് ഇനി കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണം, കാരണം ഇങ്ങനെ നിർത്തിക്കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇത്ര അഴുക്കിനകത്തുണ്ടെങ്കിൽ മിക്കവാറും പമ്പിൻ്റെ അകത്തൊക്കെ എറിയണം. അപ്പോൾ നമുക്ക് പമ്പ് കൂടിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ്. കാരണം ഇത് കണ്ട, ഇവിടെ കാണാൻ പറ്റുന്നത് ഈ വന്നിരിക്കുന്ന ഹോള് കണ്ട, ഇതൊക്കെ അഴുക്ക് കയറി നടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓയിൽ ഫിൽറ്റർ വന്ന ഭാഗമാണ് കാണുന്നത്. കണ്ട, ഓയിൽ ഫിൽറ്റർ വന്നതിൻ്റെ അവിടെയൊക്കെ നോക്കി കംപ്ലീറ്റ് അഴുക്ക് പിടിച്ചിരിക്കുകയാണ്, അതൊക്കെ അടഞ്ഞു പോയി. അപ്പോൾ നമുക്ക് എന്തായാലും അഴിച്ചിന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകൾ. നമ്മുടെ 4 ബോൾട്ട് ഉണ്ട് ഇവിടെ, 4 സൈഡിലായിട്ട് ഉണ്ട്. ഇവിടെ 4 ഉണ്ട്, 4 നമ്മൾ ഊരിയുണ്ട്. ഇനി ഗിയർ ബോക്സ് അങ്ങോട്ട് പിടിച്ച് രണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം. ഗിയർ ബോക്സ് അങ്ങോട്ട് ഊരിയെടുക്കാം. ഗിയർ ബോക്സ് വെറുതെ വലിച്ചാൽ മതി, ഊരിപ്പോരും. ഫ്ലൈ വീലും ഇത് ഉൾപ്പെടെ ഊരിപ്പോരും. അപ്പോൾ നമ്മൾ ഇതാണ് ഈ ക്ലച്ച് എന്ന് പറയുന്ന ഭാഗം, ഇതാണ് ഈ ക്ലച്ച്. അപ്പോൾ നമുക്ക് നോക്കാം ക്ലച്ച് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കാം. ഇതിപ്പോൾ എല്ലാം പുറത്ത് കിട്ടിയ സ്ഥിതിക്ക് ഈസി ആയിട്ട് നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഇത് റിലീസിങ് ബെയറിംഗ് ഇവിടെ ഇരിപ്പുണ്ട്, അവിടെ കാണിച്ചു തരാം. ഇതാണ് റിലീസിങ് ബെയറിംഗ് എന്ന് പറയുന്നത്. കണ്ട, ഇതാണ് റിലീസ് ബെയറിംഗ്. അപ്പോൾ ഇതിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അടുത്തുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ പമ്പ് കാര്യങ്ങൾ ബാക്കിയെല്ലാം അഴിക്കാം. പിന്നെ ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അത് പറയാനുള്ള കാരണം എന്താണെന്ന് അവസാന വീഡിയോയിൽ പറയാം, എന്തുകൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പ് പറയണതെന്ന്. ഇത് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ അത്യാവശ്യം ടൂൾസും 2 പേരും ഉണ്ടെന്നുണ്ടെങ്കിൽ അഴിച്ച് ചെയ്യാൻ പറ്റും, മൊത്തം ചെയ്യാൻ പറ്റും. അതെന്താണെന്ന് ഞാൻ അവസാനത്തെ വീഡിയോയിൽ ഇതിൻ്റെ എല്ലാം കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് അവസാന വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസവും എങ്ങനെയാണ് അഴിക്കേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.